പെട്ടോരുടെ സംഗീതം ഖേദം രോദനമങ്ങില്ലല്ലോ നിത്യം സൗഭാഗ്യമാത്മാക്കൾക്ക് നാമാശോഭന നാട്ടിൽ പാടും വാഴ്ത്ത പെട്ടോരുടെ സംഗീതം ഖേദം രോദനമങ്ങില്ലല്ലോ നിത്യം സൗഭാഗ്യമാത്മാക്കൾക്ക് വേഗം നാം ചേർന്നിടും ചാരി പിറ്റെന്നു പമൂണ
സ്വർഗരാജ്യത്തിൽ ചെന്ന നേരത്ത് കർത്താവിനോട് ചോദിച്ചു, സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തുനീറിയോ നിന്മനം, ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ കർത്താവേ എത്തി, ഞാനെത്തി സന്നിധേ, ഇത്ര നാൾ കാത്ത സന്നിധേ, പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടു തുറങ്ങിടാൻ, എത്തുന്നേ ഞാനും നാഥന്റെ ചാരി തിട്ടെന്നു പമുണന്നിടാൻ, കരയുന്നോ നിങ്ങൾ എന്തിനായി ഞാൻ സ്വന്ത ദേശത്ത് പോകുമ്പോ, കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ, പോകുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടു തുറങ്ങിടാ, എത്തുന്നേ ഞാനെന്നാഥന്റെ ചാരി തിട്ടെന്നൊപ്പമുണർന്നിടാ. അമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ, എൻ അമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ, വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാക്കണ്ണുകളിലാ, വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കണ്ണുകളിലാ, പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലാ, എൻ അമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു, പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു, സഹനത്തിൽ ഈശോയെ പിരിയാത്തൊരമ്മതൻ ഹൃദയ സ്പന്ദനമതിൽ കേട്ടിരുന്നു, എന്റെ യാത്രതൻ താളമതായിരുന്നു, എൻ അമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
ஜென்ம நிறைய மரியமே சொல்லவே நாவின்டே பிழையவள் அவள் தீர்த்திருந்து நன்ம நிறைய மரியமே சொல்லவே நாவின்டே பிழையவள் தீர்த்திருந்து மாதாவின் மடியிலூடி சோயிலெத்துன குறுக்கு வழி அவள் அறிஞ்சிருந்து என்டே பிரார்த்தன தாளமதாயிருந்து என் அம்மையை ஓர்க்கும்போ மாதாவே நின்னே ஞான் ஓர்க்குன்னு மிழிநீரூடே என் அம்மையை ஓர்க்கும்போ மாதாவே நின்னே ஞான் ஓர்க்குன்னு மிழிநீரூடே வியாகுல மாதாவே நின்னே ஞான் கண்டது ஆத்யம கண்களிலா வியாகுல மாதாவே நின்னே ஞான் கண்டது ஆத்யம கண்களிலா பிரார்த்தன ஒழுகுன மிழிநீரிலா என் அம்மையே ஓர்க்கும்போ மாதாவே நின்னே ஞான் ஓர்க்குன்னு மிழிநீரோடே കരുണയുള്ളകത്താവെ കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നത് നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങൾ പ്രതീക്ഷിക്കാതെ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവുമായ സർവേശ്വര എന്റെ കർത്താവിനെ ഞാൻ പ്രവർത്തിക്കും മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ല വെറുത്തു കർത്താവെ നിന്നെ ഞാൻ ആശ്രയിച്ചു കർത്താവെ നീ പുരുഷനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അത് താൻ ഞങ്ങൾക്കു ധാനം രക്ഷയും ഉയരും നൽകുന്നു. ആകാശഭൂമി നിന്റേതാകുന്നു ആകാശഭൂമി ഭൂതലവും താപകമല്ലോ കർത്താവെ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും. അവരാനന്ദ കീർത്തനങ്ങൾ പാടും മൃതരാന്തരുടെ പാപത്തിൽ മായ്ക്കണമേ നിൻ കൃപയാലെ. മാമോദീസ വഴിയൻ നീ സുതരാണവരെന്നോർക്കണമേ. അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും കർത്താവേ നിൻ ചോണിതവും ദിവ്യശരീരവും അറിവോ. ഉൾക്കൊണ്ടവരാ നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. അവരെല്ലാവരും അവശേഷിച്ചില്ല മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കും. കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഭാവ പുത്രൻ മൃതനാമെന്നിൽ കനിയേനു ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദ്യമുതലേക്കുവാമേ തെളിവായിന്നുടെ നാഥാദി തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമൻ പാപങ്ങൾ നിരയായെണ്ണി വിളിക്കല്ലേ. കർത്താവേ നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ വായിച്ചു കളയും ചെയ്യുമാറാകട്ടെ. മകനെയുമായ നിന്റെ ത്രിത്വത്തിന് അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവുമായ കർത്താവേ നീ ആകാശത്തിലും ഭൂമിയിലും സുന്ദരകനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധ ആത്മാവുമായ സർവേശ്വര ഉന്നത നൃപനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാ വരമരുളീണും. ഉന്നത നൃപന മിശിഹാനാഥ മൃതരെല്ലാരും
വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെന്നും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ. ഉന്നത നൃപന മിശിഹാനാഥ മൃദരെല്ലാരും നിന്നി വിളങ്ങും. വദനമൊടുണര വരമരുളേണം. അന്തിമിഴാത്തോ രവികലമോദം നുകരാൻ മൃദരെ മഹിമാവൊഴുകും. മണവറയിങ്കൽ ചേർക്കിണീശു. ഉന്നത നൃപന സിഹാനാഥ മൃദരെല്ലാരും നിന്നി വിളങ്ങും. വദനമൊടുണര പരമരുളേണം. എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്കും രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവേ, ഞാൻ ശരണപ്പെടുന്നു. എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു. പൂർണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദ്യ മുതൽ നയിക്കും. ആമേൻ. സജീവവും ജീവദായകം ആശബ്ദത്താൽ ആസ്മീകരിപ്പിച്ച കർത്താവേ, ആശബ്ദം മകനെയുമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ഈ ദാസനെ വിളിക്കുകയും നിന്റെ വളത്ത് ഭാഗം നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മണ്ണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാം. മരിച്ചവരെ നികരണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാം. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥനും ദൈവമായ മിശിഹായെ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങൾ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതുകൾ തുറക്കപ്പെടുകയും മരിച്ചവരക്ഷരായ കബറിടങ്ങൾ ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേദനിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ വിധി ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായ ലോകാരംഭത്തിന് സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ സമൂഹത്തിൽ നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ ശരീരം തല്ലയും ശയിക്കുമിന്ന് അന്ത്യനാളിൽ എഴുന്നേൽക്കും മന്മനീതി എന്റെ ദേഹം ദേഹിയുമായി ഒന്നു ചേരാ കാത്തു നിൽക്കും ആശയാണി ശാന്തി ഭൂമിയിൽ എൻ ശരീരം കല്ലറയിൽ ശയിക്കുമിന്ന് നാളിൽ എഴുന്നേൽക്കും മന്മനീതി നിന്നും എന്റെ ദേഹം ദേഹിയുമായി ഒന്നു ചേരാ കാത്തു നിൽക്കും നാശയാനി ശാന്തി ഭൂമിയിൽ Thank you.
സമയത്ത് നമുക്ക് ചെറിയ ഒപ്പിസ് ചൊല്ലിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജോൺ ചേട്ടന് വേണ്ടിയിട്ട് സഹോദരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. മരിച്ചവരെയർപ്പിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കുക, നമുക്ക് സമാധാനം. കരുണയുള്ള കർത്താവേ, കരയുന്നവർ നിന്നെ വിളിക്കുകയും സങ്കടപ്പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളെ പ്രതീക്ഷയാൽ നിന്റെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്റെ കർത്താവ് നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവെ നീ അണയുമ്പോൾ കരുണയോടെ എന്നെ നിർത്തണമേ. നല്ല വരുത്തു വലമ്പാകേ. കർത്താവെ നിന്നെ ഞാൻ ആശ്രയിച്ചു, കർത്താവെ നീ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്ക് രക്ഷയും ഉയരും നൽകുന്നു. ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായസം. അവരാനന്ദ കീർത്തനങ്ങൾ പാടും മൃതരാമനരുടെ പാപങ്ങൾ മായ്ക്കണമേ നീ കൃപയാവേ. മാമോദീസ വഴിയന്നേ സുതരാണവരെന്നോർക്കണമേ. അവനെ സന്തോഷത്തിൽ അവർ ആനന്ദിക്കും. കർത്താവേ നിൻ ശോണിതവും ദിവ്യ ശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ. അവരെല്ലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ
വിത്തുകൾ പൊട്ടി മുളയ്ക്കും, കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പാവാ പുത്രൻ ഗുഹായേ മൃതനാമെന്നിൽ കനിയേണം, ജീവൻ നൽകി മഹോന്നതമാ പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം. ആദ്യ മുതൽ നീക്കുവാമേ തെളിവായെന്നുടെ നാഥാതി തിരുമിഴിയെല്ലാം കാണും. നിരവധിയാമ പാപങ്ങൾ നിരയായെണ്ണി വിധിക്കല്ലേ. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വത്തിൻ്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കലും. കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുതിയാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും വിശുദ്ധാത്മാവുമായി സർവേശ്വര. ഉന്നത നൃപനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും, വദനമൊടുണരാൻ വരമരുളേണം. ഉന്നത നൃപനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും, വദനമൊടുണരാൻ വരമരുളേണം. വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെങ്ങും പൊങ്ങി മുഴങ്ങും, കാഹളനാഥം പൂജിതമല്ലോ. ഉന്നത നൃപനാ മിശിഹാനാഥ മൃതരെല്ലാം മിന്നി വിളങ്ങും, വദനമൊടുണരാ വരമരുളേണം. ഉന്നത നൃപനാ മിശിഹാനാഥ മൃതരെല്ലാരും മിന്നി വിളങ്ങും, വദനമൊടുണരാ വരമരുളേണം. കർത്താവേ, അഗാധത്തിൽ നിന്ന് അങ്ങേ ഞാൻ വിളിക്കുന്നു. കർത്താവേ, എൻ്റെ ശബ്ദം കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്തിരിക്കുമെങ്കിൽ ആർക്ക് രക്ഷയുണ്ടാകും? എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ. കർത്താവേ, ഞാൻ ശരണപ്പെടുന്നു. എൻ്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ നിന്നെ ഞാൻ കാത്തിരിക്കുന്നു. പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു, പൂർണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു. ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സ്തുതി. ഞാൻ വിളിക്കുന്നു, മരിച്ചവരെ ഉയർത്തിക്കുന്നവനെ നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ലാസറെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധി കർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ജീവിക്കുന്നവരെ സകലത്തിന്റെ നാഥനും ദൈവമായി മിശിഹായേ,
നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവരെ അക്ഷയരായ കപടങ്ങളിൽ നിന്ന് ഉയർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന രക്ഷാകരമായ വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ ജോണി ചേട്ടനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എനിക്കിവിടെ ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ചെറുപ്പകാലത്തിൽ ഞങ്ങൾ മൂന്ന് പേരൊന്നിച്ച് ഞാനും ജോണും ഇവിടെയുള്ള ഫിലിപ്പും ഒന്നിച്ച് ഞങ്ങൾ കളിച്ച് വളർന്ന് അടിച്ച് കളിച്ച് വളരെ സ്നേഹത്തോടും വഴക്കുകൂടിയും സ്നേഹിച്ചും ജീവിച്ച് കാലങ്ങൾ കഴിഞ്ഞു. ഇവൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. ഞങ്ങളൊന്നിച്ചിട്ടുള്ള ആ ജീവിതം ഞങ്ങളുടെ എല്ലാം സുവർണ കാലഘട്ടങ്ങളായിരുന്നു. ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദർ ഇവനെ വളരെയേറെ സ്നേഹിച്ചിരുന്നു, ഞങ്ങളെ സ്നേഹിച്ചിരുന്നു. എന്നിരുന്നാലും അങ്ങയുടെ ഏറ്റവും പെറ്റ ഇവനായിരുന്നു. ഇവൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ, ഇവൻ്റെ പഠിത്തത്തിൽ, ഇന്നും അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തിരുന്നത് ഇവൻ്റെ ഗ്രാൻഡ് ഫാദർ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി 1968 ഞാനും ഇവനും ഒന്നിച്ച് ട്രെയിൻ കയറി. ജോണ് കാൺപൂരേക്ക് MSc എടുക്കാൻ പോയി. ഞാൻ റായ്പൂരിലേക്ക് എൻ്റെ കുഞ്ഞമ്മയുടെ അടുത്ത് വയ്ക്കും. അന്ന് വരെയുള്ള ഞങ്ങളുടെ ആ സ്നേഹബന്ധം എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല, അവനൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ആ സ്നേഹം ഇവിടെ തീർന്നാലും മനസ്സിൽ നിന്ന് പോകത്തില്ല. അവൻ എന്നെ വിട്ടു പോകുമ്പോൾ എന്ത് പറയണം എന്നെനിക്കറിയത്തില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നഷ്ടപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ, അവൻ്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. കാരണം അവൻ എപ്പോൾ നടന്നാലും ടിപ്പ് ടോപ്പായി വളരെ വൃത്തിയായിട്ടും സുന്ദരനായിട്ടും നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ കിടപ്പ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജോണെ, എൻ്റെ പ്രാർത്ഥനയിലും എൻ്റെ എല്ലാ ദിവസത്തെ ഓർമ്മകളിലും എന്നോടൊപ്പം നീയും ഉണ്ടായിരിക്കും. നീ ഒരിക്കലും മരിക്കുന്നില്ല എൻ്റെ മനസ്സിൽ എന്നും ജീവിക്കും. താങ്ക് യു. മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ സോദരരെ, മറക്കുമോ നിങ്ങളെൻ സ്നേഹിതരെ. ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെൻ
സോദരരെ, മറക്കുമോ നിങ്ങളെ സ്നേഹിതരെ. കണ്ണീർ കടലിനും അപ്പുറമുള്ളൊരു ശാശ്വത തീരത്ത് കണ്ടുമുട്ടാം. ഓർമ്മകൾ മാത്രമായി വിടചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെ സോദരരെ, മറക്കുമോ നിങ്ങളെ സ്നേഹിതരെ. ജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും, മാനവ ജീവിതം ഒരു തൃണം പോലെ ക്ഷണികമെന്നോർക്കണമിനിയെങ്കിലും, വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. വയലിലെ പൂ പോലെ കൊഴിഞ്ഞു പോകാം പിന്നെ തൽസ്ഥാനമതിനെ വിസ്മരിക്കാം. സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ, സമ്പാദ്യമോഹത്തിൽ വീഴരുതേ. ഓർമ്മകൾ മാത്രമായി വിടചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെ സോദരരെ, മറക്കുമോ നിങ്ങളെ സ്നേഹിതരെ. ബന്ധങ്ങളും നാമരൂപങ്ങളും ഭൂവിതിൽ മാത്രമേ കാണുമതുള്ളൂ. സ്നേഹബന്ധങ്ങളും നാമരൂപങ്ങളും ഭൂവിതിൽ മാത്രമേ കാണുമതുള്ളൂ. ഇന്നു ഞാൻ നാളെ നീ എന്നതാവാം സ്നേഹ, രക്തബന്ധങ്ങൾ പോലും മറഞ്ഞു പോകാം. ഇന്നു ഞാൻ നാളെ നീ എന്നതാവാം സ്നേഹ, രക്തബന്ധങ്ങൾ പോലും മറഞ്ഞു പോകാം. സ്വപ്നങ്ങളേറെ നെയ്യരുതേ മനുഷ്യ, സമ്പാദ്യമോഹത്തിൽ വീഴരുതേ. ഓർമ്മകൾ മാത്രമായി വിടചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെ സോദരരെ, മറക്കുമോ നിങ്ങളെ സ്നേഹിതരെ. കണ്ണീർ കടലിനും അപ്പുറമുള്ളൊരു ശാശ്വത തീരത്ത് കണ്ണു
കണ്ടുമുട്ടാം, ഓർമ്മകൾ മാത്രമായി വിട ചൊല്ലി പിരിയുമ്പോൾ ഓർക്കുമോ നിങ്ങളെ സോദരരെ, മറക്കുമോ നിങ്ങളെ സ്നേഹിതരെ. അനുദപിക്കുന്ന പാപികളുടെ നിത്യസങ്കേതമായ ദൈവമേ, ഞങ്ങളുടെ പാപമോചനത്തിനായി ഈ പനിനീരിനെ ആശീർവദിക്കണമേ. ഈ ജലത്താൽ തന്നെ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. സുഗന്ധദ്രവ്യങ്ങളുടെ പരിമള സസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിന് ഞങ്ങളുടെ പാപമോചനത്തിനുമായി ഈ ചന്ദനത്തിരികൾ ആശീർവദിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സിലെ പോലെ ഭൂമിയിലുമാണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരുപിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവശക്തിയും മാത്രവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും നിന്റെ കാരുണ്യത്തെ പുകഴ്ത്തുകയും മഹനീയമായ ദൈവത്തിൻ്റെ നിഗൂഢമായ ശക്തിയെ സ്തുതിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജാവും ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. ആമേൻ. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മച്ചുവരി വീർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു. ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോവുകയും ചെയ്യുന്നു. അത് നിന്നിരുന്ന സ്ഥലവും അജ്ഞാതമായി തീരുന്നു. കർത്താവിനെ സ്നേഹിക്കുന്നവരുടെ മേൽ എന്നും അവന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് തുല്യമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. മണ്ണിൽ നിന്ന് ആദ്യത്തെ സൃഷ്ടിച്ചവനും അയാളുടെ സന്താനങ്ങളെ ഉത്ഥാന വഴി നവീകരിക്കുന്നവനുമായ കർത്താവെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നീ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാഥനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. എന്റെ ദിവസങ്ങൾ എത്ര പരിമിതങ്ങളാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, തിരുനാമത്തിന് സ്തുതി. എന്തുകൊണ്ടെന്നാൽ ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു. മനുഷ്യനോ നിക്ഷേപം കൂട്ടുന്നു, അത് ആർക്കു വേണ്ടിയാണെന്ന് അവൻ അറിയുന്നില്ല. കർത്താവേ, നീ അല്ലാതെ ഞാൻ ആശ്രയിക്കും. എല്ലാ തിന്മകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നയിക്കും ആമേൻ. എന്റെ ദിവസങ്ങൾ എത്ര പരിമിതമാകുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം നമുക്ക് സമാധാനം. കരുണയാ ഞങ്ങളെ സൃഷ്ടിക്കുകയും നീയാൽ മരണവിധേയരാക്കുകയും ദയാധിക്യത ഉയർപ്പിക്കുകയും ചെയ്യുന്ന കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും പൊഴുത്തുകയും ചെയ്യുന്നു.
എന്തുകൊണ്ടെന്നാൽ ഈ ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജാവും ജീവന്റെയും മരണത്തിന്റെയും നാശനമാവുന്നു പിതാവും വിശുദ്ധാത്മാവുമായി നിന്റെ ദാസന്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കുകയാണ് അഴലും മരണവുമില്ലാതെ ജീവൻ പിടയും ആനന്ദത്തോടെ കർത്താവ് വലിയവനും സ്തുത്യർഹനുമാകുന്നു ആദിപിതാവാമാദത്തേ സൃഷ്ടിച്ചവനാം ദൈവത്തിൽ ആശ്രയമഖിലമണയ്ക്കുന്നു മർത്യനു ശരണം നീയല്ലോ ലോകം വ്യക്തം സകലേശ ഞങ്ങൾ കരുളുക നവജീവൻ വാഗ്ദാനങ്ങളിൽ കർത്താവ് വിശ്വാസനാകുന്നു വിലപിക്കരുതേ മരണത്തിൻ പുനരുത്ഥാനം വരുമല്ലോ അരുൾ ചെയ്തില്ലേ തിരുനാഥൻ ദൃഢമായെന്നിൽ വിശ്വാസം നിക്ഷേപിക്കും മനുജന ഞാൻ അന്തിമ ദിവസം ഉയർപ്പേകും നീതിമാൻ വിജ്ഞാനം പ്രസംഗിക്കുന്നു പൗലോസിൻ തിരുവാക്യങ്ങൾ ശാന്തി നിനക്കു പകർന്നിടും മർത്യനമർത്യത പുണരുന്നു ക്ഷയമുള്ളോ നക്ഷേനാകും മർത്യദൈവം സകലേശൻ നിതരാലോദനമാക്കുന്നു ചിറകുവിടർത്തി അവരെ സ്വീകരിക്കുന്നു അമ്പരവീതിയിൽ അഖിലേശൻ മിശിഹാരാജൻ എഴുന്നള്ളും പരിശുദ്ധന്മാരണിയണിയായി എതിരേൽ പിന്നു നിരന്നീടും ആനന്ദത്തിൻ മണിയറയിൽ ചിറകുമായി വാണിടും അവരല്ല എന്റെ സഹോദരനെ വിശുദ്ധ പൗലോസ്ലിയാസോരിക്കാർക്ക് എഴുതിയ ലേഖനം എന്റെ സഹോദരനെ മരിച്ചവരെ കുറിച്ച് പ്രത്യാശയില്ലാത്തവരെ പോലെ നിങ്ങൾ ദുഃഖിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈശോ മരണശേഷം ഉയർത്തെഴുന്നേറ്റ് എന്ന് നാം വിശ്വസിക്കുന്നു അങ്ങനെ തന്നെ ദൈവം മിശിഹായിൽ മരിച്ചവരെയും അവനോടുകൂടെ ഉയർപ്പിക്കും നമ്മുടെ കർത്താവ് ആഗതനാകുമ്പോൾ ജീവിക്കുന്നതും മരിച്ചവർക്ക് മുമ്പ് കടക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവിൻ്റെ വാക്കുകളിൽ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കർത്താവ് അധികാരത്തോടും പ്രധാന മാലാഖയുടെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാവളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വരും മിശിഹായി മരിച്ചവരാദ്യം ഉയർത്തെഴുന്നേൽക്കും അപ്പോൾ ജീവിക്കുന്നവരായി നാം കർത്താവിനെ എതിരേൽപ്പതിനായി അവരോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും നാം എന്നും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും ആകയാൽ ഈ വാക്കുകളാ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ എന്റെ പ്രാർത്ഥന നിന്റെ മക്കളെത്തട്ടെ എന്റെ അപേക്ഷ നീ കേൾക്കണമേ വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു അവൻ വിധിക്ക് വിധേയനാവുകയില്ല മരണത്തിൽ നിന്ന് അവൻ ജീവനിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും അത് കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന സമയം അടുത്തിരിക്കുന്നു അല്ല അത് വന്നു കഴിഞ്ഞു എന്തുകൊണ്ടെന്നാൽ ജീവൻ്റെ ഉറവിടമായ പിതാവ് തൻ്റെ പുത്രനെയും ജീവൻ്റെ ഉറവിടമാക്കിയിരിക്കുന്നു മനുഷ്യപുത്രനായതുകൊണ്ട് വിധികർത്താവാകുവാനുള്ള അധികാരവും അവന് കൊടുത്തിരിക്കുന്നു നിങ്ങൾ ഇതിൽ വിസ്മയിക്കേണ്ട എന്തുകൊണ്ടെന്നാൽ കല്ലറയിലുള്ളവർ അവൻ്റെ ശബ്ദം കേൾക്കുന്ന സമയം വരുന്നു അപ്പോൾ നന്മ ചെയ്തവർ ജീവൻ്റെ ഉയർപ്പിനും തിന്മ ചെയ്തവർ വിധിയുടെ ഉയർപ്പിനുമായി പുറത്തു വരും നമ്മുടെ കർത്താവായ മിശിഹായ നമുക്കെല്ലാവർക്കും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവേ ഈ ആത്മാവിനോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കാം കർത്താവേ ഈ ആത്മാവിനോട് കരുണ തോന്നണമേ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത മിശിഹായെ
നിന്റെ കൽപ്പനയാൽ ഈ ലോകത്തിൽ നിന്ന് ലോകം വിട്ടു പുറപ്പെടുന്ന ഈ ആത്മാവിനെ നിത്യാനന്ദത്തിലെ തുറമുഖത്ത് സുരക്ഷിതമായി എത്തിക്കുവാൻ നിന്റെ പരിശുദ്ധ ദൂതന്മാരെ നിയോഗിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ. രക്ഷിച്ച ഈ ആത്മാവിന്റെ അപരാധങ്ങളും കടങ്ങളും ക്ഷമിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ. തിരുത്താനം വഴി മനുഷ്യവർഗത്തിന് പ്രതീക്ഷയും ശരണവും പ്രദാനം ചെയ്ത മിശിഹായെ, വിധി ദിവസത്തിൽ നിന്റെ മഹത്വത്തിന്റെ പ്രഭയാൽ ഈ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും സ്വർഗരാജ്യത്തിന് അവകാശിയാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ. ദുഃഖിതരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി ലാസറിന്റെ മരണത്തിൽ സ്വയം കണ്ണീർ ചിന്തി മിശിഹായെ, കരയുന്നവരുടെ കണ്ണുകൾ തുടക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ. കരുണാനിധിയും പാപങ്ങൾ പറക്കുന്നവനുമായി മിശിഹായെ, നിന്റെ ദാസന്റെ പാപങ്ങൾ പറക്കുകയും കുടുംബാംഗങ്ങളെയും ചർച്ചക്കാരെയും ആശ്വസിപ്പിക്കുകയും ചെയ്യണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ആത്മാവിനോട് കരുണ തോന്നണമേ. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗ്രഹിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. നിന്റെ മഹനീയമായ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും വിശുദ്ധാത്മാവുമായ സർവേശ്വര. മരണം വരുമരുന്നാളോർക്കുക മർത്യാനി, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാനി, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സത്കൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ചൊല്ലുക മർത്യാനി, എന്തിനു കരയുന്നു, വ്യാകുല മാനസനായി എന്തിനു നീറുന്നു, തിരുമാലകളാൽ തിങ്ങി മറഞ്ഞിളകും കടൽ പോലെ. മരണം വരുമൊരു നാളോർക്കുക മർത്യാനി, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും, സത്കൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഭീകര മരണത്തിൽ കാലടികൾ മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാനി, കൂടെ പോരും നിന്നിൻ ജീവിത ചെയ്തികളും, സത്കൃത്യങ്ങളും ചെയ്യുക നീ അലസത കൂടാതെ. ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം ഞാൻ സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ ന്യായാധിപനായ കർത്താവ്, ഈ ദിവസം നീതിയുടെ മുടി എന്നെ അണിയിക്കുമാറാകട്ടെ. വിശ്വസ്തരായ ഭൃത്യന്മാർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിത്യാനന്ദത്തിലേക്ക് ദൈവം നിന്നെ പ്രവേശിക്കുമാറാകട്ടെ.
മരണത്താലേ മാനവനുലകിൽ മംഗള ജീവൻ പകർന്നവനേ. മരണമടഞ്ഞോർക്കാനന്ദത്തിൻ പരമകവാടം തുറക്കണമേ. ദലീത് കൈക്കൊണ്ടലിവൊടുനാഥ മൃതരുടെ പാപം പൊറുക്കണമേ. നിന്നെവിരും നിൻ കതിരുകൾ വീശും നിറതിരിയവരിൽ കൊളുത്തണമേ. അവനിലങ്ങേ പാവനനാമം കീർത്തിച്ചവരേ മറക്കരുതേ. അവനിലങ്ങേ ദിവ്യശരീരം കൈക്കൊണ്ടവരേ ത്യജിക്കരുതേ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, പ്രാർത്ഥനകളിൽ വച്ചിട്ട് ഏറ്റവും ധന്യമായിട്ടുള്ള മുഹൂർത്തത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. കർത്താവിൻ്റെ പീഡാസഹനവും ഉത്ഥാനവും ഓർമ്മിച്ചുകൊണ്ട് അവിടുന്ന് നമുക്ക് പ്രദാനം ചെയ്ത നന്മയെ ജീവനെ സ്മരിച്ചുകൊണ്ട് അവിടുത്തോട് ചേർന്നുകൊണ്ട് നമ്മൾ ബലിയർപ്പിക്കുകയാണ്. മറ്റുള്ള പ്രാർത്ഥനകളിൽ നമ്മൾ സ്വയം നമ്മെ ദൈവത്തിലേക്ക് ഉയർത്തുമ്പോൾ വിശുദ്ധ കുർബാന എന്ന ഈ പ്രാർത്ഥനയിൽ കർത്താവ് നമ്മുടെ ഇടയിലേക്ക് അപ്പത്തിൻ്റെയും മീഞ്ഞിൻ്റെയും രൂപത്തിൽ ശരീരവും രക്തവും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയും വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ നാമമായിട്ട് ഒന്നായിട്ട് തീരുകയും ചെയ്യുന്ന ധന്യ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുവാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പൂർണ്ണമായിട്ട് സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവിനെ സ്വീകരിച്ച നാം മറ്റൊരു ക്രിസ്തുവായിട്ട് ആ ക്രിസ്തുവിനെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരുടെ മുൻപിൽ പ്രവർത്തിക്കുവാനായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കണം. ഈ സമയത്ത് കർത്താവ് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുമ്പോൾ, നമ്മെ ശ്രവിക്കുവാനായിട്ട് വരുമ്പോൾ, നമ്മുടെ പ്രാർത്ഥനകൾ, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ എല്ലാം തന്നെ അവിടുത്തെ മുൻപിൽ നമുക്ക് തുറന്നു വയ്ക്കാം. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും, പ്രത്യേകിച്ച് ഇന്ന് കൂടുതൽ ദുഃഖിതരായിരിക്കുന്ന ജോണി ചേട്ടൻ്റെ കുടുംബാംഗങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മരണം വഴി നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ മേരി ചേച്ചിയെയും ഈ അവസരത്തിൽ നമ്മോട് വിട പറയുവാനായിട്ട് കാത്തു നിൽക്കുന്ന ജോണി ചേട്ടൻ്റെ ആത്മാവിനെയും നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവം തൻ്റെ കൃപയാൽ അനുഗ്രഹത്താൽ എല്ലാവിധത്തിലുള്ള സ്വർഗഭാഗ്യവും നിത്യജീവനം നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് സഹോദരിക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ നമുക്ക് ഈ ദിവ്യബലി ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പെസഹ തിരുനാളിൽ കർത്താവ് അരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാ ഒരുമയോടെ ബലി അർപ്പിക്കാംചിതരായി തീണ്ടീടാ നവമൊരു പീഠമൊരുക്കീടാ ഗുരുവിൻ സ്നേഹമൊടിയാകും തിരുമുൻപാകേണച്ചീടാ സ്വർഗത്തിൽ സർവേശനു സ്തുതി ഗീതം ഭൂമിയിലെ മറ്റേനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങളുടെ ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ പാപങ്ങളെ നിങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പാപങ്ങളിൽ ഉൾപ്പെട്ടു തരണേ. ഞങ്ങളെ ക്ഷമിക്കണമേ.
ഇതുകൊണ്ടാൽ രാജവംശക്തിയെ മഹത്വം എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മലഹാന്മാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മുടെ കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹനീയ ത്രിത്വത്തിന്റെ സംപൂജ്യമായ നാമത്തിന് സ്വർഗത്തിലും ഭൂമിയിലും എപ്പോഴും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്യം. ആമേൻ. ആഴത്തിൽ നിന്നു ഞാൻ ആർദ്രമായി കേഴുന്നു, ദൈവമേ എന്നെ നീ കേൾക്കണമേ. പാപങ്ങളെല്ലാം നീ ഓർത്തിരുന്നാൽ ആരാരിലോ ലോകത്തിൽ രക്ഷ നേടും. പാപത്തിൻ മോചനം നിന്നിൽ ഞാൻ തേടുന്നു, നീയാണ് എൻ മോക്ഷവും പ്രത്യാശയും. പുലരുവാൻ കാക്കുന്ന കാവൽക്കാരൻ തോ സകലേശ നിന്നെ ഞാൻ കാത്തിരിക്കൂ. പാപങ്ങൾ മോചിക്കും കാരുണ്യവാരിതേ, ആത്മാക്കൾക്ക് ആശ്വാസം നൽകണമേ. എന്റെ കർത്താവേ, നീ സത്യമായി ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥായ നേക്യം. നിന്നെ വണങ്ങി നമിക്കുന്നു ഈശോനാഥ, വിനയമോടെ നിന്നെ നമിച്ച് പുകഴ്ത്തുന്നു. ഭക്തിനു നിന്റെ മഹോന്നത ഉദ്ധാനം നീ അരുളുന്നു, അക്ഷയം അവനുടെ അമ്മാവിൻ ഉത്തമരക്ഷയുമേകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി. എന്റെ കർത്താവേ, നീ സത്യമായി ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും. ആമേൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരും ഒന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനെ, നിൻ കൃപ ഞങ്ങൾ കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടി. From the poor, from the
അമ്പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തി പാടുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ അല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുചരണത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നേ വേദികയിൽ. തൻകരവിരുതല്ലോ വാനവിധാനങ്ങൾ ഉദ്ഘോഷിക്കുന്നു ദിവ്യാത്മാവിൻ ഗീതികളാൽ അല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുനാമത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. നിത്യപിതാവിനും സുതനും ഗോവായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ദിവ്യാത്മാവിൻ ഗീതികളാൽ അല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുനാമത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദിവ്യാത്മാവിൻ ഗീതികളാൽ അല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുനാമത്തിൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. ഞങ്ങളെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവിതായകം ദൈവികമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞാൻ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്യം. ആമേൻ. സംസ്കരിക്കപ്പെട്ടു നാല് ദിവസമായെന്ന് ഈശോ അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു. ബെഥനിയ ജെറുസലേമിന് അടുത്ത് ഏകദേശം 15 സ്താദിയോൺ ദൂരമായിരുന്നു. അനേകം യഹൂദർ മാർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു.
യേശു വരുന്നെന്ന് കേട്ടപ്പോൾ മാർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എന്നാൽ മറിയം വീട്ടിൽ തന്നെയിരുന്നു. മാർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. എന്നാൽ നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരും എന്നെനിക്കറിയാം. യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മാർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുദ്ധാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. യേശു അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുദ്ധാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവൾ പറഞ്ഞു, ഉപകർത്താവേ, നീ ലോകത്തിലേക്ക് വരുവാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അപ്പച്ചൻ, സഹോദരൻ, ബന്ധു, സുഹൃത്ത് ജോണിച്ചേട്ടൻ്റെ വിയോഗത്തിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങളെ, ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛൻ, സബാസ് അച്ഛൻ, റോയി അച്ഛൻ, മേഘലാൽ അച്ഛൻ, സുഹൃത്തുക്കളെ, ബന്ധുമിത്രാദികളെ, ദൈവത്തിൻ്റെ വഴികൾ നമുക്ക് അജ്ഞാതമാണ്. മനുഷ്യൻ ഒന്ന് തീരുമാനിക്കുന്നു, ദൈവം മറ്റൊന്ന് പ്രവർത്തിക്കുന്നു. ദുഃഖമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഭാര്യയെയും ഭർത്താവിനെയും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സംസ്കരിക്കാനായിട്ട് ഇടവരുന്നത്. നമുക്കറിയാം, വിയോഗം എപ്പോഴും ദുഃഖകരമാണ്. പക്ഷെ ആ വിയോഗം അകാലത്തിലുള്ളൊരു വിയോഗമാണ് എങ്കിൽ ആ ദുഃഖം നമുക്ക് അടക്കാനായിട്ട് സാധിക്കുകയില്ല. ധാരണ സംഭവം പോലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരായിട്ട് രണ്ടുപേര് അകന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ദുഃഖം, ആ മാനസിക വ്യഥ നമുക്ക് ഒരിക്കലും ചിന്തിക്കാനായിട്ട് സാധിക്കുകയില്ല. വാക്കുകളിലൂടെ അതിനെ പ്രകടിപ്പിക്കുവാനായിട്ട് പ്രയാസമാണ്. ജനുവരി 12 എൻ്റെ അപ്പച്ചൻ മരിച്ചിട്ട് 2 തികയുകയാണ്. ജനുവരി 13 നാട്ടിലേക്ക് വെക്കേഷൻ പോകാനായിട്ട് ടിക്കറ്റ് എടുത്ത് നിൽക്കുമ്പോഴാണ് 12 പുലർച്ചെ അപ്പച്ചൻ്റെ വിയോഗ വാർത്ത ഞാനിവിടെ അറിയുന്നത്. ഞാൻ ചിന്തിച്ചു പോയി, ഒരു ദിവസം കൂടെ ദൈവം അനുവദിക്കുമായിരുന്നുവെങ്കിൽ അപ്പച്ചൻ്റെ ജീവൻ ഇവിടെ നിലനിർത്തുവാനായിട്ട് എനിക്ക് എൻ്റെ അപ്പച്ചനെ കാണാനായിട്ട് സാധിക്കുമായിരുന്നു. എന്തുകൊണ്ട് ദൈവം ഇപ്രകാരം ചെയ്തുവെന്ന്. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച്, മരുന്നൊക്കെ കഴിച്ച് ഇരുന്ന് തന്നെ കണ്ണടച്ചു. ആർക്കും പ്രതീക്ഷിക്കാനായിട്ട് പറ്റിയില്ല മരണമായിരുന്നു അതെന്ന്. എന്നാൽ 12-13 ദിവസങ്ങൾക്ക് മുൻപ് 2014 December 24 വൈകിട്ട് പനി തോന്നിയിട്ട് എനിക്ക് ഉത്തേജനവും മാതൃകയുമായിട്ടുള്ള എൻ്റെ അങ്കിള്, അപ്പച്ചൻ്റെ അനുജൻ, ഒരച്ഛനുണ്ടായിരുന്നു. അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡായി 24 ക്രിസ്മസിൻ്റെ തലേ ദിവസം. 25 ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കസേരയിൽ ഇരിക്കലെ ഇതേപോലെ തന്നെ സൈലന്റ് അറ്റാക്കായിട്ട് മരണമടഞ്ഞു. നിങ്ങൾക്കറിയാം, ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ ഒരു വ്യക്തി മരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രവേദനം. അപ്പോഴും ഞാൻ ചോദിച്ചു പോയി, എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു? ദൈവത്തിന് കണ്ണുകളില്ലേ?
ദൈവം സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്രകാരമാണ് നമ്മെ ദുഃഖിപ്പിക്കുന്നത്, ദൈവം ഇതൊന്നും അറിയുന്നില്ലേ എന്ന്. ഈ ചോദ്യം തന്നെയാണ് ഈ ദിവസങ്ങളിൽ എനിക്ക് പല വ്യക്തികളിൽ നിന്ന് കേൾക്കുവാനായിട്ട് അല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്ന് അനുഭവിച്ചറിയുവാനായിട്ട് സാധിച്ചത്. അമ്മച്ചിയുടെ വിയോഗത്തിൽ ദുഃഖിതരായിട്ട് ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു സ്വപ്നം പോലെ അപ്പച്ചൻ്റെ അസുഖവും അപ്പച്ചൻ്റെ മരണവും ആ കുടുംബത്തിലേക്ക് കടന്നു വരുന്നത്. കുടുംബാംഗങ്ങൾ എന്നോട് ചോദിച്ചു, അച്ഛ എന്തുകൊണ്ട്? ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യവും അത് തന്നെയാണ്, എന്തുകൊണ്ട് ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ സഹിക്കുവാനായിട്ട് അല്ലെങ്കിൽ ദുഃഖിക്കുവാനായിട്ട് നമുക്ക് ഇടവരുത്തുന്നു എന്ന്. 27-ാം തീയതി ഡിസംബർ അമ്മച്ചി മരണമടഞ്ഞു. കഴിഞ്ഞ 6-ാം തീയതി നല്ലൊരു ദിവസമാണ്, വെള്ളിയാഴ്ച, കർത്താവിൻ്റെ ജ്ഞാനികൾക്ക് വിചാരിയർക്കുള്ള വെളിപാടിൻ്റെ ദിവസമായിരുന്നു അന്ന് അപ്പച്ചൻ നമ്മോട് വിട പറഞ്ഞത്. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് അപ്പച്ചൻ്റെ അവസ്ഥയിൽ ദുഃഖിച്ചുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ ഓർത്തപ്പോൾ, കുടുംബാംഗങ്ങളെ, മക്കളെ ഓർത്തപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഇന്നത്തെ ആ സുവിശേഷ വായനയുടെ ഭാഗങ്ങളായിരുന്നു. ഈ സമയത്ത് ചോദ്യങ്ങൾ കർത്താവിന് മുൻപിൽ നിരത്തി വയ്ക്കുമ്പോൾ ഇന്നത്തെ വായനയാണ് നമുക്ക് ആശ്വാസം നൽകേണ്ടത്. ഒത്തിരി വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ദൈവത്തിന് ശക്തിയുണ്ടെന്ന്, ദൈവത്തിന് മനുഷ്യന് സാധ്യമല്ലാത്ത കാര്യങ്ങൾ സാധ്യമാക്കി എടുക്കുവാനായിട്ട് സാധിക്കുമെന്ന് നമ്മളേവരും വിശ്വസിക്കുന്നു. ഇപ്രകാരം വിശ്വസിച്ച ഒരു കുടുംബമായിരുന്നു ലാസറിൻ്റേത്. ലാസർ കർത്താവിന് ഉച്ച ചങ്ങാതിയായിരുന്നു. നമുക്കറിയാം ജെറുസലേമിലേക്ക് യഹൂദ ആചാരപ്രകാരം പ്രാർത്ഥിക്കുവാനായിട്ട് കർത്താവ് എപ്പോഴെല്ലാം പോയിട്ടുണ്ടോ? ബഥനിയിൽ ലാസറിനെ കണ്ടുകൊണ്ട് സംസാരിക്കുകയും ലാസറിന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു യേശുക്രിസ്തു. യേശുക്രിസ്തുവിന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ട് മനസ്സിലാക്കി അനുഭവിച്ചറിഞ്ഞ വ്യക്തികളായിരുന്നു ലാസറിന്റെ സഹോദരിമാരായിട്ടുള്ള മർത്തയും മേരിയും. അതുകൊണ്ട് തന്നെയാണ് ലാസറിന്റെ രോഗബാധിതനായ വിവരം അറിഞ്ഞപ്പോൾ സഹോദരിമാര് കർത്താവിന്റെ അടുത്തേക്ക് ദൂതന്മാരെ പറഞ്ഞയച്ചത്. അവർ പ്രതീക്ഷിച്ചു അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യുന്ന കർത്താവ് തീർച്ചയായിട്ടും ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്, പ്രാർത്ഥന മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരും, സഹോദരനെ തൊട്ട് സുഖപ്പെടുത്തും, ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുമെന്ന്. കാരണം കർത്താവ് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അടയാളങ്ങൾ അവര് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. കർത്താവ് മരിച്ചവരെ ഉയർപ്പിക്കുന്നത്, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അന്ധർക്ക് കാഴ്ച കൊടുക്കുന്നത്, മുടന്തരെ നടത്തിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ അത്ഭുതങ്ങളും. എന്നാൽ യോഹന്നാൻ സ്നീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കർത്താവ് 4 ദിവസം കൂടി യൂദയായിൽ താമസിച്ചതിന് ശേഷമാണ് ബഥനിയിലേക്ക് വരുന്നത് എന്ന്. അവിടെ വന്നപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ലാസർ മരിച്ചു, അടക്കം ചെയ്യപ്പെട്ടു, 4 ദിവസമായിട്ടുണ്ട്. അന്നത്തെ യഹൂദരുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ ആത്മാവ് 3 ദിവസം ആ ശരീരത്തിൽ നിലകൊള്ളും, അതിനുശേഷം ആത്മാവ് ശരീരത്തെ വിട്ടുപോകും, അപ്പോഴാണ് ശരീരം അഴുകുവാനായിട്ട് തുടങ്ങുന്നത്. സുവിശേഷകൻ തന്നെ പറയുന്നുണ്ട്, കർത്താവ് ആ കല്ലറയുടെ മൂടി എടുത്ത് മാറ്റാനായിട്ട് പറഞ്ഞപ്പോൾ, കർത്താവേ അത് വേണോ? ഇപ്പോൾ ശരീരം അഴുകി ദുർഗന്ധം വമിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടാകുമെന്ന്. ആ അവസരത്തിൽ ഇന്ന് നമ്മോട് ചോദിക്കുന്ന അതേ ചോദ്യമാണ് കർത്താവ് ചോദിച്ചത്, നീ വിശ്വസിക്കുന്നുവോ എന്ന്. ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് നമ്മോട് ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്. മർത്തയോട്, മേരിയോട് ചോദിച്ച അതേ ചോദ്യം, നീ വിശ്വസിക്കുന്നുവോ എന്ന്. നമുക്കറിയാം തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് സുഹൃത്തായിട്ടുള്ള കർത്താവ് ജീവിതത്തിലേക്ക് കടന്നു വരാത്തപ്പോൾ, അല്ലെങ്കിൽ തന്റെ സഹോദരനെ
മരിക്കുവാനായിട്ട് അനുവദിച്ചപ്പോൾ അഴുകി തുടങ്ങുന്ന വിശ്വാസം പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസരത്തിൽ കർത്താവ് ചോദിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കുമെന്ന്. എന്നാൽ നമ്മൾ കാണുന്നുണ്ട് അതേ മേരിയും പറഞ്ഞു, ഉപകർത്താവേ, നിന്റെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, നിനക്ക് ഇനിയും അവനെ ജീവൻ കൊടുക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, പുനരുത്ഥാനത്തിന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് ആ വിശ്വാസം മനസ്സിലാക്കിക്കൊണ്ടാണ് കർത്താവ് അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്, കർത്താവിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല, വിശ്വസിക്കുക. എന്നാൽ നമുക്കറിയാം കർത്താവ് ലാസർ ഉയർപ്പിച്ചു എന്ന് ലാസർ ഒന്നും നമ്മുടെ കൂടെ ഇല്ല. അതിൽ നിന്ന് നമ്മൾ ഒരു പാഠം മനസ്സിലാക്കണം. കർത്താവ് സഹനവും മരണവും ഉത്ഥാനവും വഴി വീണ്ടെടുത്ത നിത്യജീവൻ കരസ്ഥമാക്കണമെങ്കിൽ നമ്മൾ ഈ ലോകം വിട്ടുപോകേണ്ടതുണ്ട്. അതൊരു മരണമല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സൂചിപ്പിച്ച അതൊരു മരണമല്ല, ജീവിതത്തിന്റെ മറ്റൊരു അവസ്ഥയിലേക്കുള്ള ഒരു പ്രവേശനമാണ്. പാപഭംഗിലമായിട്ടുള്ള ആദിമാതാപിതാക്കന്മാരുടെ അനുസരണക്കേട് മൂലം പാപഭംഗിലമായിട്ടുള്ള നമ്മുടെ ഈ മനുഷ്യ ശരീരം വിട്ടുകൊണ്ട് നമ്മുടെ ജീവൻ, നമ്മുടെ ആത്മാവ് മറ്റൊരു ഘട്ടത്തിലേക്ക്, സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് കടന്നു പോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ മരണമെന്ന് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. അത് മരണമല്ല, ജീവനിലേക്കുള്ള പ്രവേശനമാണ്. നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷിക്കുക മൃതസംസ്കാര ശുശ്രൂഷ എന്ന് പറയുമ്പോൾ ജീവിതമാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്, നമ്മുടെ ഓർമ്മയാണ് നമ്മളിവിടെ ആഘോഷിക്കുന്നത്. കർത്താവ് നമ്മുടെ സഹോദരന് നൽകിയ എല്ലാ നന്മകളും ഓർത്തുകൊണ്ട് കർത്താവിനെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്ന നിമിഷങ്ങളാണ്, കർത്താവിന്റെ കൃപാകരണം നമ്മൾ യാചിക്കുന്ന അവസരമാണ് ഇത്. പ്രിയമുള്ളവരെ, വിശ്വസിക്കുക, ഇത് കർത്താവിന്റെ ഒരു വിളിയാണ് നിത്യജീവിതത്തിലേക്കുള്ളത്, നിത്യജീവൻ കരസ്ഥമാക്കാനായിട്ടുള്ളത്. രോഗങ്ങൾ, വേദനകൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത സന്തോഷവും സമാധാനവും നിലകൊള്ളുന്ന ദൈവത്തിന്റെ ജീവനിൽ തന്നെ പങ്കുപറ്റുവാൻ പോകുന്ന ഒരു അവസ്ഥയാണ് ഇത്. വിശ്വാസം അതാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. വിശ്വസിക്കുക, വഴിയും സത്യവും ജീവനുമായിട്ടുള്ള യേശുവിൽ പുനരുത്ഥാനം പ്രദാനം ചെയ്യുവാനായിട്ട്, ജീവൻ പ്രദാനം ചെയ്യുവാനായിട്ട് കഴിവുള്ള ദൈവത്തിന് കർത്താവ് പറയുന്നുണ്ട്, ഞാനാണ് വഴി. കർത്താവിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് വഴി തെറ്റിപ്പോകുകയില്ല, കാരണം കർത്താവാണ് വഴി. ആ വഴിയിലൂടെ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട്, കർത്താവിനെ ധരിച്ചുകൊണ്ട് നമ്മൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ആ സ്വർഗരാജ്യത്ത് നമുക്ക് എത്തുവാനായിട്ട് സാധിക്കും. കർത്താവ് പഠിപ്പിച്ചതാണ് സനാതനമായിട്ടുള്ള സത്യം, പരമാർത്ഥങ്ങൾ. ആ സത്യത്തിൽ ഉറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ, ജീവിതം മുന്നോട്ട് ആ സത്യത്തിന് അടിയുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നമ്മൾ ഒരിക്കലും അടിപതറുകയില്ല. അവിടെ തന്നെയാണ് ജീവൻ. ദൈവത്തിന്റെ ജീവനിൽ പങ്കാരാക്കുവാൻ വേണ്ടി മനുഷ്യനായി പിറക്കുകയും സഹിക്കുകയും മരിക്കുകയും ഉത്ഥാനം ചെയ്യുക ചെയ്ത അവിടെ നിന്നാണ് ജീവൻ. ആ ക്രിസ്തുവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്, വഴിയും സത്യവും ജീവനുമായിട്ടുള്ള ആ ക്രിസ്തുവിൽ വിശ്വസിക്കുക. അറിയാം മാനുഷികമായിട്ട് വളരെയധികം വേദന നൽകുന്ന നിമിഷങ്ങളാണ് ഇത്. പ്രത്യേകിച്ച് രണ്ടുപേരുടെ വിയോഗങ്ങൾ അടുത്തടുത്ത് നടക്കുമ്പോൾ ഇവിടെ കർത്താവ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, ഉവ കർത്താവേ, നിന്നില പുനരുത്ഥാനത്തില് നിത്യജീവനത്തില് ഞാൻ വിശ്വസിക്കുന്നു, ഈ നിമിഷത്തെ നിന്റെ മനസ്സോട് ചേർത്തുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നു, ഞങ്ങൾ മുന്നോട്ട് ധൈര്യത്തോടു കൂടി വിശ്വാസത്തിൽ അടിയുറച്ച് നീങ്ങുന്നു എന്ന് പറയുവാനായിട്ട് സാധിക്കണം. വിശ്വാസം നമുക്കുണ്ടാകേണ്ട ആദ്യത്തെ, വിശ്വാസം മാത്രം പോലെ വിശ്വാസത്തിനനുസരിച്ചുള്ള ജീവിതം കൂടി നമുക്ക് വേണം. ഞാനെപ്പോഴും പറയാറുണ്ട്, നേരത്തെയും പറഞ്ഞു, സമയത്ത് ജോണിച്ചേട്ടന് ഇനി ഒന്നും സ്വയം ചെയ്യാനായിട്ട് സാധിക്കുകയില്ല, എല്ലാം വിട്ടുപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വിളി കേട്ടുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്. ജീവിതത്തിൽ അറിഞ്ഞറിയാതെ ഏതെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇനി നമ്മുടെ പ്രാർത്ഥനകൾക്കാണ് അതിന് പരിഹാരം കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് തിരുസഭ പഠിപ്പിക്കുന്നത് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ നിസ്സഹായ അവസ്ഥയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും
ആ പ്രാർത്ഥന ഫലം കാണാതിരിക്കുകയില്ല, ഫലം കാണാം. സമയത്ത് ജോലി ചെയ്യാൻ നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥിക്കുക. ജോലി ചേട്ടന് മരിച്ചേച്ചിക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മരിച്ചുപോയുള്ള ശുചീകരണ സ്ഥല ആത്മാക്കൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ കർത്താവ് ആരെയും കൈവിടാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷകൻ 14-ാം അധ്യായത്തിൽ പറയുന്നത്, പിതാവ് എന്നെ ഏൽപ്പിച്ച യാതൊന്നും നഷ്ടപ്പെടുവാനായിട്ട് ഞാൻ അനുവദിക്കുകയില്ല, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്ന്. എന്താണ് പിതാവിൻ്റെ ഇഷ്ടം? എല്ലാവർക്കും ജീവൻ പ്രദാനം ചെയ്യുക, എല്ലാവരെയും ദൈവിക ജീവനിൽ പങ്കുകാരാക്കുക. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് മുന്നേ പിതാവിൻ്റെ അടുക്കലുള്ള ഒരു വാസസ്ഥലം തയ്യാറാക്കുവാനായിട്ട് പോവുകയാണ്, നിങ്ങൾക്കായി ഒന്ന് തയ്യാറായി കഴിയുമ്പോൾ ഞാൻ വരും, നിങ്ങളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് സമയത്തിന്റെ പൂർണ്ണതയില് എക്ലസിയാസ്റ്റിക്സിൽ പറയുന്നുണ്ട്. 1-ാം അധ്യായം 3-ാം വാക്യങ്ങൾ മുതല് സമയമായപ്പോൾ കർത്താവ് അത് പൂർത്തിയാക്കാനായിട്ട് വരുന്നു എന്ന്. കർത്താവിൻ്റെ അറിവോട് സമ്മതത്തോടും കൂടെ കർത്താവ് വന്ന് ആവാസ സ്ഥലത്തേക്ക് കഴിഞ്ഞ 6-ാം തീയതി ജോണിനെ വിളിച്ചു. വിശ്വാസത്തില് എല്ലാത്തിനെയും മഹത്തരമായി കാണുന്ന ആ സ്വർഗീയ സൗഭാഗ്യം കരസ്ഥമാക്കുവാനായിട്ട് ഉപപിത കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജോണി ചേട്ടൻ യാത്രയായി. അതേ പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കുക ഈ സമയത്ത്. അതുപോലെ സ്വർഗത്തിൽ എത്തിച്ചേരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ എത്തും. അവിടെ എത്തിച്ചേരുമ്പോൾ തനിക്ക് വേണ്ടി നന്മ ചെയ്തവരെ പ്രാർത്ഥിച്ചവരെ ഒരിക്കലും മറക്കുകയില്ല, നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കും. അവിടെ എത്തുന്നവരെല്ലാവരും പുണ്യവതിമാരും വിശുദ്ധരാണ്, അവരുടെ ഗണത്തിലേക്കാണ് എടുക്കപ്പെടുന്നത്. മറ്റു വിശുദ്ധരെ പുണ്യാത്മാക്കളെ പോലെ തന്നെ നമ്മുടെ ജോണി ചേട്ടൻ മരിച്ചേച്ചിക്ക് നമ്മെ സഹായിക്കുവാനായിട്ട് മാധ്യസ്ഥം വഹിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്കറിയാം ജീവിതം എളുപ്പമല്ല, സുഖവും ദുഃഖവും എല്ലാം ഉണ്ട്, ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ ഒരിക്കലും കൈവിടാതെയുള്ള അവരുടെ മാധ്യസ്ഥം അനുഗ്രഹം തേടുക. 4-ാമതായിട്ട് എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ജോണി ചേട്ടൻ നല്ല പരിചയമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ജോണി ചേട്ടൻ പരിചയപ്പെടുന്ന ഒരു പാർട്ടിയിൽ ഞാൻ നേരം വൈകിട്ട് എത്തിയത് അലക്സിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ഒത്തിരി പാണ്ഡിത്യമുള്ള, പി എച്ച് ഡി ഒക്കെ ഒത്തിരി നേടിയിട്ടുള്ള, അല്ലെങ്കിൽ തർക്കിക്കാനായിട്ട് ഇഷ്ടമുള്ള ആളാണ് ജോണി ചേട്ടൻ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, എൻ്റെ അടുത്ത് തർക്കിക്കാനായിട്ട് വന്നു. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച ലോ ഞാനും ഒന്ന് പൈറ്റി നോക്കാനായിട്ട് ഉപയോഗിച്ചു. ഞാനും ആ കൂട്ടത്തിൽ ചേർന്നു. അച്ഛനായിട്ടല്ല, സാധാരണ മനുഷ്യനായിട്ട് തന്നെ. അവസാനം ആൾ പറയുകയാണ്, പല അച്ഛന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട് തർക്കിക്കാനായിട്ട്, പക്ഷേ എങ്ങും തോറ്റു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ജയിക്കാൻ പറ്റില്ല. അടിയറവ് പറഞ്ഞു. അലക്സിനും തോമസിനൊക്കെ അറിയാം. അവർ പറഞ്ഞു, നീ കാണേണ്ടതിനെ കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലായത് എന്ന് ചോദിച്ചു. പക്ഷെ വളരെയധികം ആത്മാർത്ഥതയുള്ള, വളരെയധികം സ്നേഹമുള്ള, എന്നാൽ ആ സ്നേഹം തൻ്റെ പാണ്ഡിത്യത്തിന് മുന്നിൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പ്രകടിപ്പിക്കുവാൻ സാധിക്കാത്ത നല്ലൊരു ഹൃദയത്തിന് ജീവിതത്തിന് ഉടമയാണ് ജോണിച്ചേർ. ജോണിച്ചേറിനെ കണ്ട് ആ സ്നേഹത്തിൽ പങ്കുചേർന്നിട്ടുണ്ടെങ്കിൽ, ആ തമാശയിൽ, ആ സംസാരത്തിലൊക്കെ പങ്കുചേർന്നുണ്ടെങ്കിൽ ഒരിക്കലും ജോണിച്ചേട്ടനെ മറക്കാനായിട്ട് സാധിക്കില്ല. ഞാനതിനുശേഷം ഇപ്രകാരം പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ പലപ്പോഴും ജോണിച്ചേട്ടനെ കുറിച്ചിട്ട് നീ പോകുന്നത് പറയാറുണ്ട്. നല്ലത്, കാരണം നല്ലത് മാത്രമേ എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം ഒത്തിരി ഗുണഗണങ്ങൾ. നിങ്ങൾക്ക് ജോണിച്ചേട്ടനോട് സ്നേഹമുണ്ട്, ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. ഇനി ആ ജോണിച്ചേട്ടൻ നമുക്ക് പകർത്ത് നൽകിപ്പോയ നല്ല ഗുണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോഴാണ്. ഇനി ജോണിച്ചേട്ടൻ ജീവിക്കേണ്ടത് നമ്മിലൂടെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ നല്ല ഗുണങ്ങൾ, നിങ്ങളെ സ്പർശിച്ച ആ നല്ല ഗുണങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. നന്മ ചെയ്യുവാനായിട്ട് നന്മ മാത്രം കാണിച്ചു തന്ന ദൈവത്തിൻ്റെ വഴിയിലൂടെ വിശ്വാസപൂർവ്വം മുന്നേറുന്നവരാണ് നമ്മൾ. ജോണിച്ചേട്ടനിൽ കാണുന്ന നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക. ജോണിച്ചേട്ടൻ ഇനി നിങ്ങളിലൂടെ ജീവിക്കട്ടെ.
നാല് കാര്യങ്ങൾ വീണ്ടും അടിയറ അടിവരയിട്ടുകൊണ്ട് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഒന്ന്, വിശ്വാസത്തെ മുറുകെ പിടിക്കുക. ആ വിശ്വാസം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുക. രണ്ട്, പ്രാർത്ഥനയിൽ ജോൺ ചെന്നൈയും മേരി ചേച്ചിയെയും മറ്റു കുടുംബാംഗങ്ങളെയും ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്ന ആത്മാക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുക. മൂന്ന്, ഏതെങ്കിലും തരത്തിൽ കാഴ്ചകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ, പീഡകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ, ഏതൊരു സംരംഭം തുടങ്ങുമ്പോഴും എപ്പോഴും നമ്മുടെ കാരണവരെ ഓർത്തുകൊണ്ട് അവരുടെ സഹായം തേടുക, അനുഗ്രഹം തേടുക. നമ്മുടെ ജോണി ചേട്ടനെയും മേരി ചേച്ചിയുടെയൊക്കെ. നാല്, ഇവർ നമുക്ക് നൽകിപ്പോയ ആ നന്മകൾ നമ്മുടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുക, അവരിനി നമ്മളോട് ജീവിക്കണം. ഈ സമയത്ത് കുടുംബാംഗങ്ങൾക്ക് ഈ സംഗീത പള്ളിയുടെ എല്ലാ അച്ഛന്മാരുടെയും സ്റ്റാഫിൻ്റെയും നാമത്തിലും അതുപോലെ കൂടി കൂടിയിരിക്കുന്ന അച്ഛന്മാരുടെ നാമത്തിലൊക്കെ അനുശോചനം അറിയിക്കുന്നതോടൊപ്പം തന്നെ പ്രാർത്ഥനയിലും പ്രത്യേകം ഞങ്ങൾ ഓർക്കുന്നു. ദൈവം തൻ്റെ കൃപയാൽ ജോണിച്ചാൽ ആത്മശാന്തിയും നിത്യജീവനം പ്രദാനം ചെയ്യട്ടെ. ആമേൻ. ഭാഗ്യം എത്ര യോഗ്യം ആർക്കു വർണ്ണിക്കാമതിൻ, ഭാഗ്യമോർക്കും തോറുമേനിക്കാശയേറുന്നു. സ്വർഗഭാഗ്യം എത്ര യോഗ്യം ആർക്കു വർണ്ണിക്കാമതിൻ, ഭാഗ്യമോർക്കും തോറുമേനിക്കാശയേറുന്നു. പാടുപേടുന്നു എനിക്കെപ്പോഴെൻ്റെ മോക്ഷ വീട്ടിൽ ചെന്നു ചേർന്നിടാം. പാപലോകത്തിൽ കിടന്നു പാടുപേടുന്നു എനിക്കെപ്പോഴെൻ്റെ മോക്ഷ വീട്ടിൽ ചെന്നു ചേർന്നിടാം. ഭാഗ്യമുള്ളവർ മണ്ണിലുള്ള കഷ്ടതകൾ നീങ്ങി സ്വസ്ഥരായവർ, മുമ്പേ പോയിടുന്നോ ഭാഗ്യമുള്ളവർ മണ്ണിലുള്ള കഷ്ടതകൾ നീങ്ങി സ്വസ്ഥരായവർ. സംബന്ധ ഭവനം വിട്ടുപോയെന്നാൽ മോക്ഷേ കൈകളാൽ തീർക്കാത്ത വീട്ടിൽ പാർത്തിടാമല്ലോ. ലോക സംബന്ധ ഭവനം വിട്ടുപോയെന്നാൽ മോക്ഷേ കൈകളാൽ തീർക്കാത്ത വീട്ടിൽ പാർത്തിടാമല്ലോ.
രണ്ടിനാൽ ഞരങ്ങി ഞാനും വാഞ്ചിച്ചിടും ആത്മ വീണ്ടെടുപ്പാം പുത്ര സന്തോഷത്തിലെത്തുവാ രണ്ടിനാൽ ഞരങ്ങി ഞാനും വാഞ്ചിച്ചിടും ആത്മ വീണ്ടെടുപ്പാം പുത്ര സന്തോഷത്തിലെത്തുവാ ശ്വാസം പ്രാപിപ്പാൻ എൻ്റെ മംഗലമോക്ഷപ്പുരത്തിലെപ്പോഴെത്തും ഞാൻ ഇന്നു പേടും പാടുകൾക്കാ ശ്വാസം പ്രാപിപ്പാൻ എൻ്റെ മംഗലമോക്ഷപ്പുരത്തിലെപ്പോഴെത്തും ിൽ ഞാൻ ശീഘ്രം എത്തും പറന്നെൻ്റെ മണവാളൻ സന്നിധോ പ്രാവിനെ പോൽ രണ്ടു ചീറകുണ്ടെന്നാകിൽ ഞാൻ ശീഘ്രം എത്തും പറന്നെൻ്റെ മണവാളൻ സന്നിധോ